ഹായ്, വെൽക്കം ടു അവർ ചാനൽ ജോൺസ് വേൾഡ്. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്ന് വന്നൊരു ചെറിയൊരു റിക്വസ്റ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. വേറെ ഒന്നല്ല, എല്ലാവർക്കും ചൂട് കൂടുതലാണല്ലോ. ചൂടിപ്പോൾ ഡെയിലി കൂടി കൂടി വരികയാണ്. എന്നാലും ഇപ്പം തൃശ്ശൂർ മഴ പെയ്തു, പക്ഷേ കാര്യമായിട്ടൊന്നും മഴയൊന്നും പെയ്തില്ല. ചാറ്റൽ മഴയ്ക്ക് നല്ല രീതിയിൽ ചൂട് കൂടി. നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയാണ്? നല്ല മഴ തന്നെയാണോ അതോ ചൂടെങ്ങനെയുണ്ട്? ഇന്നലെയൊക്കെ നന്നായിട്ട് നല്ല മഴ പെയ്തോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നീട് പറയുകയാണെങ്കിൽ ഈ വേനൽക്കാലത്ത് നമുക്ക് മനുഷ്യന്മാർക്ക് തന്നെ താമസം സഹിക്കാൻ പറ്റുന്നില്ല. അപ്പം നമ്മുടെ ചുറ്റും ജീവിത ജീവജാലങ്ങളുടെ അവസ്ഥ പറയണ്ടല്ലോ. അപ്പം നമ്മൾ പറ്റാവുന്നവരൊക്കെ ഒന്ന് നമ്മുടെ വീടിൻ്റെ താഴത്തോ അല്ലെങ്കിൽ ടെറസിൻ്റെ മുകളിലോ ഒക്കെ വന്ന് വെള്ളം പാത്രങ്ങളിലാക്കൊന്ന് അവർക്ക് കുടിക്കാൻ പറ്റുന്ന രീതിയിലൊന്ന് വെക്കുകയാണ്. അപ്പോൾ നമ്മുടെ കാക്കയ കുയിക്കിളികളോ എന്ത് വേണമെങ്കിലും പൂച്ചയൊക്കെ വന്ന് വെള്ളം കുടിക്കട്ടെ, അവരുടെയും ദാഹം മാറണ്ടേ. അപ്പോൾ എല്ലാവരും ഈ റിക്വസ്റ്റ് ഒന്ന് സ്വീകരിക്കുക. പാവങ്ങളും ദാഹം അകറ്റട്ടെ. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചെങ്കിൽ ഇന്നിപ്പോൾ ഒരു വെറൈറ്റി വീഡിയോ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണണം. ഇന്ന് ഞാൻ നൈറ്റ് ആ വീഡിയോ ഇടും. ഡെയിലി വീഡിയോ ഇടാമെന്നൊക്കെ വിചാരിക്കും, പക്ഷേ സാധിക്കാറില്ല. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ബട്ടൺ പൊട്ടിക്കണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഞങ്ങളുടെ വെറൈറ്റി വീഡിയോസ് ഇനി വരുന്നതായിരിക്കും. അടുത്ത മാസം തൊട്ട് വെക്കേഷനാണ്, എന്തായാലും വരുന്നതായിരിക്കും. ഇപ്പോൾ എക്സാമും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് തിരക്കിലൊക്കെയാണ്. അപ്പോൾ വെറൈറ്റി വീഡിയോസായിട്ട് വരും. അപ്പോൾ എല്ലാവരും മറക്കാണ്ട് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.